सुपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवंश श्रीरूपं सागरजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं हे राधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिकाकान्त राधाकान्त नमस्तुते तप्त काञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रियं वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गरुष्य नमः नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निधि नामिने नमस्ते सारस्वती देवे गौरवाणि प्रचारिणे निर्विशेषाशून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे गौरीचंद्राय राधिकाय तथाले कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। प्रभुपाद की जय, गुरुराज की जय, ग्रंथराय श्रीमद् भागवतम की जय। हरे कृष्ण। प्रथम स्कंदम अध्यायम 5 श्लोकम 38। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। इदे मूर्त्याभिधानेन मन्त्रमूर्तिममूर्तिकं यजते यत्नपुरुषं स सम्यक् दर्शनः पुमान्। इदे मूर्त्याभिधानेन मन्त्रमूर्तिरमूर्तिकं यजते यत्नपुरुषं स सम्यक् दर्शनः पुमान्। इदे मूर्त्याभिधानेन मन्त्रमूर्तिरमूर्तिकं यजते यत्न पुरुषं सा सम्यक् दर्शन पुमान्। എല്ലാവർക്കും രണ്ട് പ്രാവശ്യം ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി മൂർത്യാഭിധാനേന മന്ത്രമൂർത്തിം അമൂർത്തികം യജതേ യത്ന പുരുഷം സാ സമ്യക് ദർശന പുമാൻ. ഇതി മൂർത്യാഭിധാനേന മന്ത്രമൂർത്തിർ അമൂർത്തികം യജതേ യത്ന പുരുഷം സാ സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ശ്രീജ വിജി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി മൂർത്തിഭിധാനേന മന്ത്രമൂർത്തിരമൂർത്തികം യജതേ യജ്ഞപുരുഷം സാ സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി മൂർത്യാഭിധാനേന മന്ത്രമൂർത്തിമമൂർത്തികം യജതേ യജ്ഞപുരുഷം സാ സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി മൂർത്തിഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശന പൂമാൻ. ഹരേ കൃഷ്ണ. हरे कृष्ण माता जी. शारदा जी नंबूदिरी माता जी. हरे कृष्ण. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാ ജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സമ്യക് ദർശനഃ പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാ ജി. രമണി മാതാ ജി. ഹരേ കൃഷ്ണ മാതാ ജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാ ജി. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി മൂർത്യഭജാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. പത്മകുമാരി മാതാ ജി. ഹരേ കൃഷ്ണ മാതാ ജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാ ജി. മിനി മാതാ ജി. ഹരേ കൃഷ്ണ മാതാ ജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശനഃ പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാ ജി. തങ്കമണി മാതാ ജി. ഹരേ കൃഷ്ണ മാതാ ജി. ചൊല്ലിക്കോളൂ മാതാ ജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാ ജി. മാലതി മാതാ ജി. ഹരേ കൃഷ്ണ മാതാ ജി. ചൊല്ലിക്കോളൂ മാതാ ജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാ ജി. ഭാരതി അമ്മ മാതാ ജി. ഹരേ കൃഷ്ണ മാതാ ജി. ചൊല്ലിക്കോളൂ മാതാ ജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാ ജി. സതിദേവി അമ്മ മാതാ ജി. ഹരേ കൃഷ്ണ മാതാ ജി. ചൊല്ലിക്കോളൂ മാതാ ജി. ചൊല്ലിക്കോളൂ. സതിദേവി അമ്മ മാതാ ജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്ത സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. വിശാലാക്ഷി മാതാ ജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാ ജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിന്ദു ഭവാനി അമ്മ മാതാ ജി. ചൊല്ലിക്കോളൂ മാതാ ജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ട് മാതാ ജി. ഹരേ കൃഷ്ണ മാതാ ജി. ചൊല്ലിക്കോളൂ മാതാ ജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ
इति मूर्त्यभिधानेन मन्त्रमूर्ति अमूर्तिगं यजते यज्ञपुरुषं स समदर्शन पुमान्। हरे कृष्ण। हरे कृष्ण माताजी। वत्सला गोपाल माताजी चलिए माताजी। हरे कृष्ण। हरे कृष्ण प्रभुजी। हाँ ओम नमो भगवते वासुदेवाय। इति मूर्त्यभिधानेन मन्त्रमूर्तिममूर्तिगं यजते यज्ञपुरुषं स सम्यग्दर्शन पुमान्। हरे कृष्ण। हरे कृष्ण माताजी। धन्य माताजी। हरे कृष्ण माताजी चलिए। हरे कृष्ण प्रभुजी। इति मूर्तिदानेन मन्त्रमूर्तिममूर्तिगं यजते यज्ञपुरुषं स सम्यक् दर्शन पुमान्। हरे कृष्ण प्रभुजी। हरे कृष्ण माताजी। गिरिजा माताजी। हरे कृष्ण माताजी चलिए माताजी। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। इति मूर्त्यभिधानेन मन्त्रमूर्तिममूर्तिगं यजते यज्ञपुरुषं स सम्यक् दर्शन पुमान्। हरे कृष्ण माताजी। अनुदान कृष्ण माताजी चलिए माताजी। अनुदान कृष्ण माताजी चलिए। हरे कृष्ण। ओम नमो भगवते वासुदेवाय। इति मूर्त्यभिधानेन मन्त्रमूर्तिममूर्तिकं यजते यज्ञपुरुषं स सम्यक् दर्शन पुमान्। हरे कृष्ण। हरे कृष्ण माताजी। रमाबाई माताजी चलिए माताजी। हरे कृष्ण। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। इति मूर्त्यभिधानेन मन्त्रमूर्तिगं यजते यज्ञपुरुषं स सम्यक् दर्शन पुमान्। हरे कृष्ण प्रभुजी। हरे कृष्ण माताजी। हरे कृष्ण. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വർത്തനം ഭാവാർത്ഥം നോക്കാം. ఇది ഇപ്രകാരം മൂർത്തി പ്രതിരൂപം അഭിധാനേന ശബ്ദത്തിൽ മന്ത്രമൂർത്തിയും അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപം അമൂർത്തികം ഭൗതിക രൂപമില്ലാത്ത ഭഗവാൻ യജതെ ആരാധിക്കുക യജ്ഞ വിഷ്ണു പുരുഷം പരമദിവ്യോത്തം പുരുഷൻ സാ അദ്ദേഹം ഏകനായി സമ്യക് ഉചിതമായി ദർശനഃ ദർശനക്ഷമമായ ഒരുവൻ പുമാൻ വ്യക്തി. വർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്രകാരം ഭൗതിക രൂപമില്ലാത്ത പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണുവിനെ അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപത്താൽ ആരാധിക്കുന്ന ഒരാളാകുന്നു യഥാർത്ഥ ദാർശനികൻ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ബിന്ദു ഭവാനി അമ്മ മാതാജി വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വായിച്ചോളൂ. ഭൗതിക ഘടകങ്ങളാലാണ് നമ്മുടെ നിലവിലുള്ള ഇന്ദ്രിയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ആകയാൽ ഭഗവാൻ വിഷ്ണുവിന്റെ അതീന്ദ്രിയ സ്വരൂപത്തെ സാക്ഷാത്കരിക്കാൻ അവ അപൂർണങ്ങളാണ്. ആകയാൽ ജപമെന്ന അതീന്ദ്രിയ മാർഗത്തിലൂടെ ശബ്ദ പ്രതിരൂപത്താൽ ഭഗവാൻ ആരാധിക്കപ്പെടുന്നു. നമ്മുടെ അപൂർണങ്ങളായ ഇന്ദ്രിയങ്ങളുടെ അനുഭവ വ്യാപ്തിക്ക് അതീതമായ ഏതൊന്നിനെയും പൂർണ്ണമായും ശബ്ദ പ്രതിരൂപത്താൽ സാക്ഷാത്കരിക്കാൻ സാധ്യമാകുന്നു. വിദൂര സ്ഥലത്തു നിന്നും ഒരു വ്യക്തി പ്രേക്ഷണം ചെയ്യുന്ന ശബ്ദത്തെ യാഥാർത്ഥ്യമായി അനുഭവിച്ച് ഗ്രഹിക്കാം. ഭൗതികമായി ഇത് സാധ്യമെങ്കിൽ ആത്മീയമായി എന്തുകൊണ്ടില്ല? ഈ പരിജ്ഞാനം സന്നിഗ്ധമായ അകർത്തൃ പരിജ്ഞാനമല്ല. ഇത് പരമാർത്ഥത്തിൽ നിത്യത, പരമാനന്ദം, ജ്ഞാനം എന്നിവയുടെ ശുദ്ധരൂപം ആവിഷ്ടമായ പരമ ദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ പരിജ്ഞാനമാണ്. സംസ്കൃത പദകോശമായ അമരകോശത്തിൽ മൂർത്തി എന്ന പദത്തിന് രൂപം, ദുഷ്കരത്വം എന്നിങ്ങനെ രണ്ടു തരം അർത്ഥങ്ങളുണ്ട്. ആകയാൽ ആചാര്യ ശ്രീ വിശ്വനാഥ ചക്രവർത്തി ടാഗോർ അമൂർത്തകം എന്ന പദത്തിന് ദുഷ്കരത്വരഹിതം എന്ന അർത്ഥത്തോടെ വിശദമാക്കി. ദിവ്യ മന്ത്രജപത്താലും അഥവാ അതീന്ദ്രിയ ശബ്ദ ചിത്രീകരണത്തിലൂടെയും പുനരുദ്ധീകരിച്ച് നമ്മുടെ യഥാർത്ഥ ആത്മീയ ഇന്ദ്രിയങ്ങളാൽ അതീന്ദ്രിയ രൂപത്തിന്റെ ശാശ്വത പരമാനന്ദവും വിജ്ഞാനവും അനുഭവവേദ്യമാകുന്നു.
അത്തരം അതീന്ദ്രിയ ശബ്ദത്തെ ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ആത്മീയ ആചാര്യന്റെ സുതാര്യ കർമ്മത്വത്തിൽ നിന്നും സ്വീകരിക്കണമെന്ന് മാത്രമല്ല, ആത്മീയ ആചാര്യന്റെ നിർദ്ദേശാനുസരണം ജപം പരിശീലിക്കുകയും വേണം. അത് ഉത്തരോത്തരമായി നമ്മെ ഭഗവത് സമീപത്തേക്ക് നയിക്കുന്നു. പ്രാമാണികവും അംഗീകൃതവുമായ ഈ ആരാധനാ രീതി പാഞ്ചരാത്രിക സമ്പ്രദായത്തിലും അനുശാസിക്കുന്നു. അതീന്ദ്രിയ ഭക്തിയുത സേവനത്തിന്റെ അത്യന്തം പ്രാമാണികമായ ധർമ്മസംഹിതയാണ് പഞ്ചരാത്രിക സമ്പ്രദായം. അത്തരം ധർമ്മസംഹിതയുടെ സഹായമില്ലാതെ ഭഗവാനെ സമീപിക്കാൻ സാധ്യമല്ല. ശുഷ്കമായ ദാർശനിക ഊഹാഭോഗങ്ങളാലും സാധ്യമല്ല. ഈ കലഹയുഗത്തിൽ പാഞ്ചരാത്രിക സമ്പ്രദായം പ്രായോഗികവും ഉചിതവുമാകുന്നു. ഈ ആധുനിക യുഗത്തിൽ പാഞ്ചരാത്രം വേദാന്തത്തെ അപേക്ഷിച്ച് അധികതരമായി അതീവ ഗൗരവതരമുള്ളതാകുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ കിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭാത് കി ജയ മഹാരാജ്. ഇവിടെ ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഇത് പറയുന്ന നേരത്തെ നമ്മൾ കഴിഞ്ഞതില് ഭഗവാനെ സ്തുതിക്കുന്ന ശ്ലോകമായിരുന്നു അല്ലെ. അപ്പോ അതിനുശേഷം ഇപ്പൊ പറയുന്നു, അപ്രകാരം ഭൗതിക രൂപമില്ലാത്ത പരമദിവ്യത്വ കൃഷ്ണനായ വിഷ്ണുവിനെ അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപത്താൽ ആരാധിക്കുന്ന ഒരാളാകുന്നു യഥാർത്ഥ ദാർശനികൻ. നമ്മൾ പഠിച്ചു കലിയുഗത്തില് ഭഗവാനും ഭഗവാന്റെ തിരുനാമവും ഒന്ന് തന്നെയാണ് അല്ലെ. കലികാലി നാമരൂപേ കൃഷ്ണാവതാരം. പിന്നെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദര് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഭൗതിക ഘടകങ്ങളാണ് നമ്മുടെ നിലവിലുള്ള ഇന്ദ്രിയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ആകയാൽ ഭഗവാൻ വിഷ്ണുവിന്റെ അതീന്ദ്രിയ സ്വരൂപത്തെ സാക്ഷാത്കരിക്കാൻ അവ അപൂർണമാണ്. ആകയാൽ ജപം എന്ന അതീന്ദ്രിയ മാർഗത്തിലൂടെ ശബ്ദ പ്രതിരൂപത്താൽ ഭഗവാൻ ആരാധിക്കപ്പെടുന്നു. നമ്മുടെ അപൂർണമായ ഇന്ദ്രിയങ്ങളുടെ അനുഭവ വ്യാപ്തിക്ക് അതീതമായി ഏതൊന്നിനെയും പൂർണ്ണമായും ശബ്ദ പ്രതിരൂപത്താൽ സാക്ഷാത്കരിക്കാൻ സാധ്യമാകുന്നു. വിദൂര സ്ഥലത്തു നിന്ന് ഒരു വ്യക്തി പ്രക്ഷേപണം ചെയ്യുന്ന ശബ്ദത്തെ യാഥാർത്ഥ്യമായി അനുഭവിച്ച് ഗ്രഹിക്കാം. ഭൗതികമായി ഇത് സാധിക്കുമെങ്കിൽ ആത്മീയമായി എന്തുകൊണ്ടില്ല അല്ലെ. പ്രഭാതർ ഇവിടെ ചോദിക്കുന്നതാണ്. നമുക്ക് വിശ്വാസക്കുറവുണ്ടാവും ചിലപ്പോൾ. നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഈ ഭൂമിയിൽ നിന്ന് ജപിക്കുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രം അത് നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നു, ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരുന്നു. നമ്മൾ ഇന്നലെ ആ ഗോലോക ചാർട്ടിൽ കണ്ടു അല്ലെ. നമ്മൾ ഇവിടുന്ന് ഭൂമിയിൽ നിന്ന് ജപിക്കുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രം ഈ ബ്രഹ്മാണ്ടത്തിന്റെ തോടും തുളച്ച് വൈകുണ്ഠം കടന്ന് ഗോലോക വൃന്ദാവനത്തിലെ രാധാകൃഷ്ണന്മാരുടെ പാദത്തിൽ എത്തിച്ചേരുന്നു അല്ലെ. അപ്പൊ അത് ആ മന്ത്രം എന്ന് പറയുന്നത് ഭൗതിക ലോകത്തിലുള്ള മന്ത്രമല്ല അല്ലെ. ഗോലോകേര പ്രേമതൻ ഹരിനാമ സങ്കീർത്തൻ. ഹരിനാമം ഗോലോകത്ത് നിന്ന് വന്നിട്ടുള്ളതാണ്. അത് ഇവിടുത്തെ ഭൗതിക ലോകത്തിലുള്ള മന്ത്രമല്ല അല്ലെ. അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് ജപിക്കുമ്പോൾ നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നു അല്ലെ. പ്രഭുപാദര് നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഭുപാദര് എക്സാമ്പിൾ പറയുന്നത് അല്ലെ. ആ മത്സ്യം അതിന്റെ കുഞ്ഞുങ്ങളെ ഒരു നോട്ടം കൊണ്ട് ആണ് വളർത്തുന്നത് അല്ലെ. ആമ അതുപോലെ തന്നെ കരയിൽ വന്നിട്ട് മുട്ടയിട്ടിട്ട് കടലിൽ പോയിട്ട് കിടക്കുന്നു അല്ലെ. അങ്ങനെ ആ മുട്ടയിൽ മനസ്സൂന്നിക്കൊണ്ട് ആ മുട്ടകള് വിരിയുന്ന കുഞ്ഞുങ്ങൾ വളരുന്നല്ലേ. അപ്പോ അതെന്താണ്, അത് നേരിട്ട് അവിടെ നടക്കുന്നില്ല അല്ലെ. ഒരു കാര്യങ്ങൾ നടക്കുന്നില്ല. എന്നാലേ എല്ലാം നടക്കും. മത്സ്യം കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്, അതുപോലെ തന്നെ ആമ അതിന്റെ കുട്ടികളെയും വളർത്തുന്നല്ലേ. അപ്പോ അതുപോലെ പ്രഭുപാദർ ആ ഉദാഹരണങ്ങൾ വെച്ചിട്ട് പ്രഭുപാദർ പറയുന്നു, നമ്മളും ഭഗവാനിൽ നിന്ന് വേറിട്ടാണെന്ന് നമ്മൾ ചിന്തിക്കുന്നു. എന്നാൽ നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഭഗവാനിൽ നിന്ന്
വേറിട്ടിട്ടല്ല അല്ലെ. നമുക്ക് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് തന്നെ നമ്മുടെ ഗുരുവായൂരപ്പന്റെ പ്രിയ ഭക്തന്മാരെ കുറിച്ചൊക്കെ നമ്മൾ ധാരാളം ലീലകൾ കേട്ടിട്ടല്ലേ. കുറൂരമ്മ, വില്ലുമംഗലം സ്വാമി, പൂന്താനം തിരുമേനി, മഞ്ജുള, അങ്ങനെ അനേകം ഭക്തന്മാര് അവർക്കൊക്കെ ഭഗവാൻ ദർശനം കൊടുത്തു അല്ലെ. അവരുടെയൊക്കെ കൂടെ ഭഗവാൻ ലീലകൾ ചെയ്തു. എന്താണ് അവർ ചെയ്തിട്ടുള്ളത്? അവരെ യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാത്ത അല്ലെ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണ്ടായി അല്ലെ. ഭഗവാന് സേവനങ്ങൾ ചെയ്യണ്ടായി അല്ലെ. ഭഗവാൻ അവരുടെ കൂടെ കളിക്കുകയുണ്ടായി അല്ലെ. അവരുടെ കൂടെ ലീലകൾ ചെയ്യുകയുണ്ടായി അല്ലെ. യശോദാമ്മയെ പോലെ വാത്സല്യ ഭാവത്തില് ആ കുറൂരമ്മ ഉണ്ണിക്കണ്ണനെ പിടിച്ച് എന്താണ് ആ കലത്തിലൊക്കെ അടച്ചു വെക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അത്രയും വാത്സല്യ ഭാവത്തിലൊക്കെ ആ കുറൂരമ്മ ഒരു സ്വന്തം കുട്ടിയെ പോലെയൊക്കെ ഭഗവാനുമായിട്ട് ലീലകൾ ചെയ്തല്ലേ. അപ്പോ അങ്ങനെയുള്ള ഭഗവാന്റെ അനേകം പ്രിയ ഭക്തന്മാരുണ്ട് അല്ലെ. അപ്പൊ അവർക്കൊക്കെ എങ്ങനെയാണ്? അവരൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള ഭഗവാന്റെ കാരുണ്യം ലഭിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോൾ തീർച്ചയായിട്ടും അത് ലഭിക്കും അല്ലെ. നമ്മൾ ഒരിക്കലും ശാസ്ത്രത്തിനെ ഡൗട്ട് ചെയ്യരുത്. നമ്മുടെ ആചാര്യന്മാരുടെ വാക്കുകളെ ഒരിക്കലും ഡൗട്ട് ചെയ്യരുത് അല്ലെ. ഒരിക്കലും സംശയിക്കരുത്. തീർച്ചയായിട്ടും അവരൊക്കെ അവരുടെ അനുഭവത്തിലൂടെ പറയുന്നതാണ് അല്ലെ. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് ഈ ഭഗവാന്റെ തിരുനാമ ജപത്തിലൂടെയും ഭക്തിയുടെ സേവനത്തിലൂടെയും സാധിക്കും അല്ലെ. നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളൊക്കെ ഭൗതിക ഘടകങ്ങളാണ് അല്ലെ. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതായിരുന്നു ഈ ശരീരം അല്ലെ. അപ്പോ ഈ ഇന്ദ്രിയങ്ങളൊക്കെ നമ്മൾ പഠിച്ചു ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും അല്ലെ. നമ്മൾ ഓരോരോ ഈ ഇന്ദ്രിയങ്ങളുടെ ഓരോരോ ഭാഗങ്ങളെ കൊണ്ട് അംബരീഷ് മഹാരാജാവിന്റെ ഭക്തിയുത സേവനത്തെ കുറിച്ചൊക്കെ നമ്മൾ മുമ്പെയുള്ള ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. സവൈമന കൃഷ്ണ പദാരവിന്ദിയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവ. എപ്പോഴും മനസ്സ് ഭഗവാനെ കുറിച്ച് ഓർക്കാനും അല്ലെ ഭഗവാനെ കുറിച്ച് പറയാനായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകളും ഒക്കെ അംബരീഷ് മഹാരാജ് ഉപയോഗിച്ചതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തത് കുറെ ക്ലാസ്സിൽ അല്ലെ. അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും അല്ലെ. അല്ലാതെ അങ്ങനെ ഭക്തിയിലൂടെ മാത്രമല്ലാതെ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ അല്ലെ. ഭഗവാൻ പറയുന്നു ഭക്തിയാമാഭിജാനാതി, ഭക്തിയിൽ കൂടി മാത്രമേ ഭഗവാന്റെ നാമം, രൂപം, ലീല, ഗുണങ്ങൾ എന്നിവയെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. അല്ലാതെ നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ വെച്ചിട്ടോ നമ്മുടെ ഭൗതികമായിട്ടുള്ള ജ്ഞാനം വെച്ചിട്ടോ ഒന്നും ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യണം അല്ലെ. അതാണ് പറയുന്നത് അത ശ്രീകൃഷ്ണ നാമാദീന ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയ സേവേന്മുഖേഹി ജിഹ്വാദി സ്വയമേവ സ്ഫുരത്തി. നമ്മള് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ നാമം, രൂപം, ലീല, ഗുണങ്ങൾ എന്നിവയെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനായി സാധിക്കും. അല്ലാതെ നമ്മുടെ അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ ലീലകളെ കുറിച്ചോ ഒന്നും പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന്റെ തിരുനാമം നിരന്തരം ജപിക്കാനും ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യാനുമായിട്ട് പറയുന്നത് അല്ലെ. അപ്പോ പല ആൾക്കാർക്കും ഡൗട്ട് ഉണ്ടാവും, നമ്മൾ ഇവിടുന്ന് ജപിക്കുന്നത് എങ്ങനെയാണ് ഭഗവാന്റെ അടുക്ക് എത്തുക അല്ലെ. നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയട്ടെ. ഇപ്പൊ നമ്മള് ധാരാളം അമ്മമാരാണ് ഈ ക്ലാസ്സിലുള്ള അല്ലെ. നമ്മുടെ മക്കളൊക്കെ ചിലപ്പോൾ മക്കളൊക്കെ വിദേശങ്ങളിലൊക്കെ ആയിരിക്കും. ചിലപ്പോ US-ലും ചിലപ്പോ ഗൾഫ് രാജ്യങ്ങളിലും അവിടെയൊക്കെ ആയിരിക്കും അല്ലെ. അവിടെ നിന്ന് നിങ്ങൾ അവരോട് നേരിട്ട് സംസാരിക്കുന്നു അല്ലെ. ആ ഫോണിലൂടെ സംസാരിക്കുന്നു, വീഡിയോ കോൾ ചെയ്തിട്ട് നേരിട്ട് കാണുന്നു അല്ലെ. ഇങ്ങനെയൊക്കെ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള മാധ്യമങ്ങൾ വഴിയൊക്കെ സാധിക്കുമെങ്കിൽ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ആ വഴി അങ്ങനെയുള്ള ആ പാതയിലൂടെ നമുക്ക് ഭഗവാനുമായിട്ട് നമ്മൾ ജപിക്കുന്ന തിരുനാമ ജപം അത് ഭഗവാനിൽ എത്തിച്ചേരും അല്ലെ. ഭഗവാനെ ദർശിക്കാനും ഒക്കെ സാധിക്കും അല്ലെ. അതിനാണ് ബ്രഹ്മാവ് പറയുന്നത് പ്രേമാഞ്ചനച്ചുരിത ഭക്തി വിലോചനേന സദൈവ ഹൃദയേഷു വിലോകയന്തിയം ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം വചാമി. ആ പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ട് അല്ലെ പ്രേമ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ഭഗവാനെ ദർശിക്കാനാവും. ആ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തില് വാണരുളുന്നു അല്ലെ. ആ യോഗികളൊക്കെ അനേക വർഷങ്ങൾ തപസ് ചെയ്യുന്നു ഭഗവാന്റെ ഒരു ദർശനത്തിനായിട്ട് അല്ലെ. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ശ്യാമസുന്ദര രൂപത്തിൽ വസിക്കുന്നെന്ന് ബ്രഹ്മാവ് സ്തുതിക്കുന്നു ഭഗവാനെ. അപ്പോ ഭൗതികമായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കെങ്കിൽ, വേറെ സ്ഥലത്ത് ഉള്ളവരുമായിട്ട് സംസാരിക്കാനും അവരെ കാണാനും ഒക്കെ സാധിക്കെങ്കിൽ, എന്തുകൊണ്ട് ഈ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ഈ ഭഗവാന്റെ തിരുനാമം അല്ലെ, അത് ഭഗവാൻ തന്നെയാണ്. അത് നമ്മൾ ജപിക്കുമ്പോൾ ഭഗവാന്റെ അടുത്ത് തീർച്ചയായിട്ടും എത്തും അല്ലെ. നമ്മൾ ഒരിക്കലും അതിനൊന്നും ഡൗട്ട് ചെയ്യരുത്. നമുക്ക് വിശ്വാസമാണ് വേണ്ടത്.
പ്രഭുപാദര് അമേരിക്കയിലേക്ക് പോകുമ്പോൾ ജലദൂതിൽ നിന്നും ഒരു ബംഗാളി കവിത എഴുതുകയുണ്ടായി, പ്രാർത്ഥിക്കുകയുണ്ടായി. അമേരിക്കയിലുള്ള അവിടെ എത്തിച്ചേർന്നതിന് ശേഷം അവിടെ എന്താണ് അത്രയും ആകാശം മുട്ടുന്ന വലിയ വലിയ ബിൽഡിങ്ങുകളും അല്ലെ, വലിയ വലിയ വാഹനങ്ങളും അങ്ങനെയുള്ള രീതിയിൽ ആഡംബരപൂർണമായിട്ട് ജീവിക്കുന്ന അവരുടെ ഇടയിൽ എങ്ങനെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുമെന്ന് ഓർത്തുകൊണ്ട് ഒരു കവിത എഴുതുകയുണ്ടായി, ഒരു ഭഗവാനോട് ഒരു പ്രാർത്ഥന എഴുതുകയുണ്ടായി. അപ്പൊ അതിൽ പ്രഭുപാദര് പറയുന്നു, എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, ഞാൻ അങ്ങയുടെ കയ്യിലെ വെറും പാവയാണ് എന്ന് പറയുന്നു. എന്നാൽ എനിക്ക് അങ്ങയിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്, അങ്ങയുടെ തിരുനാമത്തിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട് എന്ന് പറയുന്നു. അപ്പോ അതാണ് നമുക്ക് വേണ്ടത്. പ്രഭുപാദർ പറഞ്ഞത് അതാണ്. പ്രഭുപാദർക്ക് പൂർണ്ണമായിട്ടും ഭഗവാനിൽ വിശ്വാസമുണ്ട്, ഭഗവാന്റെ തിരുനാമത്തിലും വിശ്വാസം ഉണ്ടായിരുന്നു അല്ലെ. അതുകൊണ്ട് തന്നെയാണ് പ്രഭുപാദർക്ക് ഇത്രയും വലിയ ഇങ്ങനെയുള്ള ഒരു എന്താണ് എല്ലാ ഭക്തന്മാർക്കും ഒരുമിച്ച് സത്സംഗങ്ങൾ ചെയ്യാനായിട്ട് ഇത്രയും വലിയൊരു വീട് അല്ലെ, ലോകം മുഴുവനായിട്ട് പരന്നു കിടക്കുന്ന ISKCON എന്ന പ്രസ്ഥാനത്തെ സ്ഥാപിച്ചത് അല്ലെ. പ്രഭുപാദരുടെ അടുത്ത് വലിയൊരു ബിസിനസ്മാൻ വന്നിട്ട് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രഭുപാദരെ അദ്ദേഹത്തെ ഇങ്ങനെ ബഹുമാനിച്ചുകൊണ്ട് സ്വീകരിക്കണ്ടായി. അപ്പോ പ്രഭുപാദരെ നമസ്കരിച്ചപ്പോ അദ്ദേഹം പ്രഭുപാദരെ നമസ്കരിച്ചിട്ട് കൊണ്ടു, ഞാൻ ഒരു ബിസിനസ്സുകാരനൊന്നുമല്ല, നിങ്ങളാണ് ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ, നിങ്ങളൊക്കെയാണ് എനിക്ക് അത്ഭുതം എന്ന് പറയുകയുണ്ടായി. പ്രഭുപാദര് ഇന്ത്യയിൽ നിന്നും വെറും 40 രൂപ എടുത്തിട്ടാണ് അമേരിക്കയിലേക്ക് പോയത് അല്ലെ. അത് തന്നെ അദ്ദേഹത്തിന് അവിടെ ചെലവാക്കേണ്ടതായിട്ട് വന്നില്ല. അദ്ദേഹം വീണ്ടും തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്ന അവസരത്തിൽ ഡൽഹിയിൽ നിന്നും വൃന്ദാവനത്തിലേക്ക് ടാക്സിക്കൊക്കെ കൊടുക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്നു. അപ്പോ ആ അമേരിക്കയിലേക്ക് ഒന്നുമില്ലാതെ തന്നെ അല്ലെ, ആ 40 രൂപ അത്രയും എടുത്തിട്ട് 70ാമത്തെ വയസ്സിൽ പ്രഭുപാദര് പോയി അല്ലെ. എന്തുകൊണ്ടാണ്? ആ ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം അല്ലെ, ആ ഗുരുവിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം, ഗുരുവിന്റെ വാക്കുകൾ ഇത്രയും പ്രായമായാലും ആ ഗുരു തന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണം എന്നുള്ള ആ എന്താണ് ആ പൂർണ്ണമായിട്ടുള്ള ഗുരുവിലുള്ള വിശ്വാസം അല്ലെ, ഗുരുവിന്റെ വാക്കുകൾ അനുസരിക്കണം, ആ നിർദ്ദേശങ്ങൾ പാലിക്കണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം അല്ലെ, ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം, ഭഗവാന്റെ തിരുനാമത്തിൽ പൂർണ്ണ വിശ്വാസം അല്ലെ, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പ്രഭുപാദർക്ക് ലോകം മുഴുവനായിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനും അല്ലെ. പ്രഭുപാദര് ആ സമയത്ത് തന്നെ പ്രഭുപാദര് 108 ക്ഷേത്രങ്ങൾ നിർമ്മിക്കേണ്ടായി. ഇപ്പോ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ലോകം മുഴുവനായിട്ട് ISKCON അല്ലെ. പ്രഭുപാദര് അന്ന് 40 രൂപ എടുത്തിട്ട് പോയിട്ട് തുടങ്ങിയിട്ട് ഇന്ന് കോടാനുകോടിയുടെ വലിയ വലിയ ക്ഷേത്രങ്ങൾ തന്നെ ഉണ്ട്. മായാപ്പൂരിൽ വരുന്ന ISKCONന്റെ ഹെഡ്ക്വാർട്ടേഴ്സ്, അത് ഏറ്റവും വലിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. അതിൽ തന്നെ കോടികൾ ആണ് ഇപ്പൊ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോ അത്രയും വലിയൊരു പ്രസ്ഥാനമായിട്ട് ലോകത്തിലെ എല്ലാവർക്കും അല്ലെ, ജാതി മതം മറ്റുള്ള വർഗീയമായിട്ടുള്ള യാതൊന്നുമില്ലാത്ത എല്ലാവരും അല്ലെ. ഇന്നലെ പറഞ്ഞു ചൈതന്യ മഹാപ്രഭു എളുപ്പമായിട്ടുള്ള വഴി അല്ലെ, നൃത്തം ചെയ്യുക, ഹരിനാമം പാടുക, നൃത്തം ചെയ്യുക, പ്രസാദം കഴിക്കുക അല്ലെ, വളരെ ലളിതമായിട്ടുള്ള വഴി അല്ലെ. ആളുകളൊക്കെ വന്നിട്ട് സന്തോഷിച്ചിട്ട് പോകും അല്ലെ. മറ്റുള്ള എവിടെ നോക്കിയാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. നമ്മളും ഭൗതികമായിട്ടുള്ള ഈ ലോകത്തിൽ കാണാം, എന്താണ് കല്യാണത്തിനൊക്കെ പാർട്ടിയൊക്കെ വെച്ച് ഗാനമേളയൊക്കെ ആക്കി കള്ളൊക്കെ കുടിച്ച് അടിയാക്കി അല്ലെ, പോലീസ് കുഴപ്പമായി, ബോംബേറായി, അതായി, കത്തിക്കുത്തായി, അങ്ങനെയൊക്കെ വെറും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുക അല്ലെ. എന്നാൽ ഇവിടെ നമ്മുടെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നിടത്ത് അല്ലെ, അത് അത്രയും ആനന്ദം നൽകുന്നതാണ്. അതാണ് ISKCON ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുന്നത്. ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ, ഭഗവാന്റെ ഹരിനാമ സങ്കീർത്തനം, അതിന് നൃത്തം ചെയ്യുക, പ്രസാദമൊക്കെ കഴിക്കുക അല്ലെ. അങ്ങനെയുള്ള ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഉപദേശങ്ങൾ അത് തന്നെയാണ് പ്രഭുപാദരെ ലോകം മുഴുവനായിട്ടും പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ നമുക്ക് അതിൽ പൂർണ്ണ വിശ്വാസം വേണം അല്ലെ, ഭഗവാന്റെ തിരുനാമത്തിൽ. ഇങ്ങനെയുള്ള ഭൗതിക ലോകത്തിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ വേറെ ദൂരസ്ഥലത്തുള്ള ആളുമായിട്ട് സംസാരിക്കാനും കാണാനും ഒക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ ഭഗവാനുമായിട്ടും നമുക്ക് അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കും അല്ലെ. അതിൽ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം വേണം, ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യണം. ഈ പരിജ്ഞാനം സ്നിഗ്ധമായ അകൃത്യ പരിജ്ഞാനമല്ല, ഇത് പരമാർത്ഥത്തിൽ നിത്യത, പരമാനന്ദം, ജ്ഞാനം എന്നിവയുടെ ശുദ്ധരൂപം ആവിഷ്ടമായ പരമദിവ്യത്വം പുരുഷന്റെ അതീന്ദ്രിയ പരിജ്ഞാനമാണ്. സംസ്കൃത പദകോശമായ അമരകോശത്തിൽ മൂർത്തി എന്ന പദത്തിന് രൂപം, ദുഷ്കരത്വം എന്നിങ്ങനെ 2 തരം അർത്ഥങ്ങളുണ്ട്. ആചാര്യശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അമൂർത്തികം എന്ന പദത്തിന് ദുഷ്കരത്വ രഹിതം എന്ന അർത്ഥത്തോടെ വിശദമാക്കി. ദിവ്യ മന്ത്രജപത്താലും അഥവാ അതീന്ദ്രിയ ശബ്ദ ചിത്രീകരണത്തിലൂടെയും പുനരുദ്ധീകരിച്ച് നമ്മുടെ യഥാർത്ഥ ആത്മീയേന്ദ്രങ്ങളാൽ അതീന്ദ്രിയ രൂപത്തിന്റെ ശാശ്വതവും പരമാനന്ദവും വിജ്ഞാനവും അനുഭവവേദ്യമാകുന്നു. ഇവിടെ അമൂർത്തികം എന്നതിന് ദുഷ്കരത്വ രഹിതം, ദുഷ്കരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രയാസം പിടിച്ചത് അല്ലെ, ദുഷ്കരത്വം രഹിതം. അപ്പോ യാതൊരു
പ്രയാസപ്പെട്ട വഴിയല്ല, എളുപ്പമായിട്ടുള്ള വഴിയാണ് അല്ലെ. നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിച്ചു. ഭഗവാന്റെ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് എളുപ്പമായിട്ട് സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത് അല്ലെ. ഇവിടെ വേർഡ് ടു വേർഡ് മീനിങ്ങില് അമൂർത്തികം എന്നതിന് ഭൗതിക രൂപമില്ലാത്ത ഭഗവാൻ എന്നല്ലേ. ഭഗവാന് ചില ആൾക്കാർക്ക് മായാവാദികളൊക്കെ പറയും ഭഗവാന് രൂപമില്ലെന്നല്ലേ. എന്നാലും ഭഗവാന് ഭൗതികമായിട്ടുള്ള രൂപമല്ല അല്ലെ. ഭഗവാന്റേത് അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്. നമ്മളെപ്പോലുള്ള പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരമല്ല ഭഗവാന്റേത് അല്ലെ. പറയുന്നു ഇത്തരം അതീന്ദ്രിയ ശബ്ദത്തെ ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ആത്മീയാചാര്യന്റെ സുതാര്യ കർത്തൃത്വത്തിൽ സ്വീകരിക്കണമെന്ന് മാത്രമല്ല, ആത്മീയാചാര്യന്റെ നിർദ്ദേശാനുസരണം ജപം പരിശീലിക്കുകയും വേണം. അത് ഉത്തരവാദിത്തമായി നമ്മെ ഭഗവത് സമീപത്തിലേക്ക് നയിക്കുന്നു. നമ്മളൊരു ഗുരുവിൽ നിന്നും ആ ഗുരുവിന്റെ ആശ്രയം എടുക്കുക, പിന്നീട് ഗുരുവിൽ നിന്നും ദീക്ഷ എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലെ. അതാണ് ഒരു ശരിയായിട്ടുള്ള വഴി. നമ്മള് പൂർണ്ണതയിൽ എത്തണമെങ്കിൽ അങ്ങനെ ഒരു ഗുരുവിന്റെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കണം എന്ന് പറയുന്നത് അല്ലെ. ഇവിടെ പറയുന്നു ഈ ആരാധന രീതി പ്രാമാണികവും അംഗീകൃതമായ ഈ ആരാധനാ രീതി പാഞ്ചരാത്രിക സമ്പ്രദായത്തിലും അനുശാസിക്കുന്നു. അതീന്ദ്രിയ ഭക്തിത സേവനത്തിന്റെ അത്യന്തം പ്രാമാണികമായ ധർമ്മസംഹിതയാണ് പാഞ്ചരാത്രിക സമ്പ്രദായം. അത്തരം ധർമ്മസംഹിതയുടെ സഹായമില്ലാതെ ഭഗവാനെ സമീപിക്കാൻ സാധ്യമല്ല. ശുഷ്കമായ ദാർശനിക ഉപോഭവങ്ങളാലും സാധ്യമല്ല. ഈ കലഹയുഗത്തിൽ പഞ്ചരാത്രിക സമ്പ്രദായം പ്രായോഗികവും ഉചിതമാകുന്നു. ഈ ആധുനിക യുഗത്തിൽ പഞ്ചരാത്രം വേദാന്തത്തെ അപേക്ഷിച്ച് അധികതരമായി അതീവ ഗൗരവമുള്ളതാകുന്നു. ഇപ്പൊ നമ്മുടെ ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ പൂജാവിധികൾ 2 തരത്തിലുള്ള പൂജാവിധികളും തുടരുന്നു. ഒന്ന് പാഞ്ചരാത്രിക വിധി, പിന്നെ ഒന്ന് ഭാഗവത വിധി. പാഞ്ചരാത്രിക വിധിയിൽ കുറെ നിഷ്ഠകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ട് ചെയ്യണം. ഭാഗവത വിധിയില് ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാന്റെ ആ കീർത്തനങ്ങൾ ചെയ്യുക, ഭഗവാനെ ആരതി ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭാഗവത വിധി പ്രകാരമുള്ളത്. മറ്റത് കുറച്ച് ഓരോരോ സ്റ്റെപ്പായിട്ടുണ്ട്. പഞ്ചരാത്ര വിധി എന്ന് പറയുന്നത് ഒരിക്കലും മധു കൈടഭ അസുരന്മാർ ബ്രഹ്മാവിൽ നിന്നും വേദം മോഷ്ടിച്ചു കൊണ്ടുപോയി. അങ്ങനെ ആ ബ്രഹ്മാവിന് നഷ്ടപ്പെട്ട ആ വേദങ്ങളൊക്കെ ഭഗവാൻ 5 രാത്രി കൊണ്ട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് അതിനെ പാഞ്ചരാത്ര വിധി എന്ന് പറയുന്നത്. 108 പഞ്ചരാത്രങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. അതില് നാരദ പഞ്ചരാത്രം അതാണ് കൂടുതലും നമ്മൾ ഇസ്കോണിലൊക്കെ തുടരുന്നത്. അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിൽ തന്നെ പഞ്ചാംഗ പൂജ എന്ന് പറയുന്നു. പഞ്ചാംഗ പൂജ എന്ന് പറയുന്നു. അതിൽ ഓരോരോ ഇത് നമ്മളൊക്കെ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഒരിക്കലും പഠിക്കാം. അതിൽ 5 സ്റ്റെപ്പ് ഉണ്ട്. ഒന്ന് അഭിഗമന എന്ന് പറഞ്ഞിട്ട് രാവിലെ എണീറ്റ് കുളിച്ച് പുതിയ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ശുദ്ധമായി പിന്നീട് തിലകമൊക്കെ ധരിച്ചിട്ട് ഗുരുവിനെ ഒക്കെ പ്രണമിക്കുക. പിന്നീട് രണ്ടാമതായിട്ട് ഉപാദനം, പൂജാ സാധനങ്ങൾ, പൂജാദ്രവ്യങ്ങളൊക്കെ ശേഖരിക്കുക. പിന്നീട് ഭൂതശുദ്ധി, പ്രാർത്ഥനകളൊക്കെ അർപ്പിച്ച് നമ്മൾ ഭഗവാനുമായിട്ടുള്ള ആ ബന്ധമൊക്കെ ഓർത്തുകൊണ്ട് എല്ലാം സാധനങ്ങളൊക്കെ ശുദ്ധി വരുത്തുക, പൂജാ ദ്രവ്യങ്ങളൊക്കെ ശുദ്ധി വരുത്തുക, നമ്മൾ സ്വയം ശുദ്ധി വരുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഭഗവാന്റെ സേവകനാണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥിക്കുക. അത് പിന്നെ നാലാമതായിട്ട് ഇജ്വ എന്ന് പറയുന്നു ഭഗവാന്റെ ആരാധനയെ കുറിച്ചിട്ട്. 5ാമതാണ് സ്വാദ്വായ, വ്യക്തിപരമായ സാധന, ശ്രവണം, കീർത്തനം എന്നിവയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ 5ാമത്തേതിൽ വരുന്നതാണ് ശ്രവണം, കീർത്തനം, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, കീർത്തനങ്ങളൊക്കെ ചൊല്ലുക എന്നുള്ളതൊക്കെ അങ്ങനെ ആരാധനയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ 5ാമത്തെ വിധിയാണ് ഭാഗവത വിധി എന്ന് പറയുന്നത്. നമ്മള് ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഭഗവാനെ പൂജകൾ ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. പലതരത്തിലുള്ള വിധികളുണ്ട്. താന്ത്രിക വിധി അല്ലെ, തന്ത്ര വിദ്യയിലൂടെ ഭഗവാനെ നിവേദ്യങ്ങൾ സമർപ്പിക്കും, ഉറക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. നമ്മൾ ഇസ്കോണിൽ എന്നാൽ ഭഗവാനെ ഉറക്കാനായിട്ട് നമ്മളൊക്കെ ഉറങ്ങുന്ന പോലെ തന്നെ ബെഡൊക്കെ വിരിച്ച് അതില് ഭഗവാനെ കിടത്തി ഉറക്കും അല്ലെ. വൈഷ്ണവ ഗീതങ്ങളൊക്കെ പാടി, കീർത്തനങ്ങളൊക്കെ പാടിയിട്ട് അങ്ങനെ ഭഗവാനെ നിവേദ്യങ്ങളൊക്കെ വെച്ചിട്ട് ഭഗവാനെ എല്ലാം കൊടുക്കും അല്ലെ. അങ്ങനെ എല്ലാം ഭാഗവത വിധി പ്രകാരം അങ്ങനെ നമ്മൾ ചെയ്യുന്നു. മറ്റേതുള്ളത് താന്ത്രിക വിധി പ്രകാരവും മറ്റുള്ള സമ്പ്രദായത്തിലുള്ളവരൊക്കെ ചെയ്യുന്നു അല്ലെ. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ആയിട്ടുള്ള ആ വിധികൾ നമ്മൾ അനുസരിക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള ഒന്നുകിൽ പാഞ്ചരാത്രിക വിധി അല്ലെ ഭാഗവത വിധി അല്ലെ. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പാഞ്ചരാത്രിക വിധി അനുസരിക്കും. വീടുകളിലൊക്കെ അത് പ്രയാസമാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യൽ അല്ലെ. എന്നാൽ ചെയ്യുന്നവരുമുണ്ട്,
സീരിയസ് ആയിട്ടൊക്കെ ചെയ്യുന്നവരൊക്കെ അങ്ങനെ പഞ്ചരാത്രിക വിധി പ്രകാരം ചെയ്യുന്നുണ്ട്. ഭാഗവതി പ്രകാരം നമുക്ക് വേറെ ഒരു ഇതൊന്നും ഇല്ലാതെ നമുക്ക് ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ പാടിയിട്ട് ഭഗവാനെ പൂജകളൊക്കെ ചെയ്യാം. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നു, ശ്രുതി സ്മൃതി പുരാണാദി പഞ്ചരാത്രി വിധിം വിനായകാന്തകി ഹരിർ ഭക്തിർ ഉത്പാദൈവ കൽപ്പതേ എന്ന് പറയുന്നു. എന്താണ് നമ്മള് ആ ഒരു യാതൊരു ഇതൊന്നും പാലിക്കാത്ത ഇങ്ങനെ ഭക്തി ചെയ്യുന്നത് അത് വെറുതെ സമയം പാഴാക്കിയാണെന്ന് പറഞ്ഞു. ഒരുവൻ നിർബന്ധമായും വേദസാഹിത്യങ്ങളും അനുബന്ധ സാഹിത്യങ്ങളും പരിശോധിക്കുകയും വേദനിർണയങ്ങൾ പിന്തുടരുകയും ചെയ്യണമെന്ന് ഈ ശ്ലോകത്തിൽ വ്യക്തമായി പറയുന്നു. സാങ്കല്പികതയിൽ ജന്മം കൊള്ളുന്ന ഭക്തിഭാവങ്ങൾ അതീന്ദ്രിയ വിധാനത്തിൽ കേവലം കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ അത് എന്താണ് വെറുതെ എന്താണ് സമയം കളയുകയാണെന്ന് പറയുന്നു. നമ്മള് അതുകൊണ്ട് ഏതെങ്കിലും ഒരു വിധി നമ്മൾ സ്വീകരിക്കണം അല്ലെ. ഒന്നിക്ക് പാഞ്ചരാത്രിക വിധി, ഭാഗവത വിധി, ഇങ്ങനെയുള്ള വിധികളൊക്കെ. ഇപ്പോ അല്ലാത്ത ധാരാളം ആൾക്കാരെ കാണാൻ പറ്റും നമുക്ക്. വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരൊക്കെ സഹചേരി, അങ്ങനെയുള്ള സഖി ബേക്കി, അങ്ങനെയുള്ള പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. ഇത് ആദ്യകാലങ്ങളിൽ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ആ കാലങ്ങളിൽ ഒക്കെ ഇങ്ങനെയുള്ളവരുടെ ധാരാളം ആൾക്കാർ ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്താണ് അങ്ങനെയുള്ള ഒരു എന്താണ് നമ്മൾ ഭഗവാന്റെ ഗോപികമാരാണ്, രാധാറാണി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു രീതിയിൽ ഒന്നും ചെയ്യുന്നില്ല. അവര് ജപിക്കുകയില്ല, മറ്റുള്ള കാര്യങ്ങളൊക്കെ വായിക്കുകയോ മറ്റുള്ള ഒന്നും ഇല്ല. അവര് അങ്ങനെയുള്ള ഒരു ഭാവത്തിൽ നമ്മൾ ഗോപിയാണ് അങ്ങനെയൊക്കെയുള്ള ഒരു ഭാവത്തിൽ പെരുമാറുന്നൊക്കെ അതിനൊക്കെ ഭക്തി വിനോദ് ഠാക്കൂർ വളരെ വിശദമായിട്ട് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ പറയുകയുണ്ടായി. ഇത് ശരിയായിട്ടുള്ള രീതിയല്ല എന്ന് അല്ലെ. ഇപ്പോഴും വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഞാൻ ഗോപിയാണ്, ഞാൻ രാധാറാണി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ അവരോട് നിങ്ങളുടെ ഗുരു ഏതാണ്, നിങ്ങൾ ഏത് സമ്പ്രദായമാണെന്ന് പറഞ്ഞാൽ അവർക്ക് സമ്പ്രദായമൊന്നുമില്ല. നിങ്ങൾ നാമം ജപിക്കുന്നതില്ല, നാമം ജപിക്കുന്നില്ല എന്ന്. അപ്പൊ അതൊക്കെ വെറും ഒരു കാട്ടിക്കൂട്ടലാണ് അല്ലെ. യഥാർത്ഥമായിട്ടുള്ള വഴി അതല്ല അല്ലെ. നമ്മള് എന്താണ് ആ ആചാര്യന്മാരൊക്കെ പറഞ്ഞു തരുന്നത് അല്ലെ. നമ്മളൊക്കെ ഗോപി ഭർത്തൃ പദ കമല ദാസാനുദാസനാണ് അല്ലെ. നമ്മളൊക്കെ അവരുടെ ആ ആചാര്യന്മാരുടെ ആ ഗോപികമാരുടെ ആ പാതകളെ പിന്തുടരുന്ന രൂപാനുകരാണ് അല്ലെ. അവരുടെയൊക്കെ ദാസന്റെ ദാസനാണ് എന്നുള്ളതാണ് അല്ലെ. അല്ലാതെ നമ്മൾ ഭഗവാന്റെ പ്രിയപ്പെട്ടുള്ള എന്താണ് രാധാറാണിയാണ്, ഗോപികയാണ് എന്ന് പറഞ്ഞിട്ട് നടക്കലല്ല അല്ലെ. അതൊക്കെ തെറ്റായിട്ടുള്ള രീതിയാണ് അല്ലെ. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങളൊക്കെ ഫോളോ ചെയ്യണമെന്ന് പ്രഭുപാദരി ഇവിടെ പറയുന്നു. അപ്പൊ അതാണ് യഥാർത്ഥമായിട്ടുള്ള വഴി. അപ്പൊ ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത് ഭഗവാന്റെ ആ തിരുനാമ ജപത്തെ കുറിച്ചിട്ടാണ് അല്ലെ. ശബ്ദരൂപത്തിൽ അതിൽ നമുക്ക് പൂർണ്ണ വിശ്വാസം വേണം. ഭഗവാന്റെ തിരുനാമ ജപം ഭഗവാൻ തന്നെയാണ് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക രൂപമില്ലാത്ത പരമദിവ്യത്വം പുരുഷനായ വിഷ്ണുവിനെ അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപത്താൽ ആരാധിക്കുന്ന ഒരാളാകുന്നു യഥാർത്ഥ ദാർശനികൻ. അപ്പോ ഇവിടെ ഭൗതിക രൂപമില്ല എന്ന് പറയുന്നത് അല്ലെ. ഭഗവാന്റെ രൂപം അതീന്ദ്രിയമായിട്ട്. അപ്പൊ മായാവാദികളൊക്കെ പറയും ഭഗവാന് രൂപമില്ല എന്ന് അല്ലെ. ഇവിടെ പറഞ്ഞത് ഭൗതികമായിട്ടുള്ള രൂപമില്ല എന്നവർ. നമ്മളെ പോലെ ഭൗതികമായിട്ടുള്ള രൂപമല്ല ഭഗവാന്റെ, അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ് ഭഗവാന്റെ. അപ്പൊ ആ ഭഗവാന്റെ തിരുനാമജപം എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ടതാണ് അല്ലെ. അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അപ്പം എല്ലാവരും കൂടുതൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭക്തി സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാം. 8 മണിക്ക് വേറൊരു ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കൈ